അപ്പോൾ ഈ കൊല്ലത്തെ ഹാർവെസ്റ്റ് നമ്മുടെ മുന്തിരിയിൽ തുടങ്ങി. അപ്പോൾ ഇത് കുറേ പൊട്ടിക്കാനുണ്ട്. അപ്പോൾ ഇത് കഴിയണമെങ്കിൽ കുറച്ച് ദിവസം പിടിക്കും. ഇപ്പോഴേ തുടങ്ങിയെങ്കിൽ ഇത് കഴിയുള്ളൂ. ഇത് കാണിച്ചു കൊടുത്തു. ഇതൊക്കെ പൊട്ടിക്കാനുള്ളതാണ്. എല്ലാം അടുത്ത് കൊണ്ടുപോയി കാണിച്ചു. അടുത്ത് ക്ലോസ്റ്റ് കാണിക്കും. നല്ല മധുരമുള്ള മുന്തിരിയാണ്. ഇല്ലേ, ഇത് അത്ര എളുപ്പമല്ല. ഇത് പൊട്ടിച്ച് ഇതിൻ്റെ പണികൾ കഴിക്കാമെന്ന് പറഞ്ഞാൽ എൻ്റെ കൈയൊക്കെ വേനെടുക്കും കുറേ. ഇതിപ്പോൾ ഞാൻ അവിടെ ഒരു 3 ബക്കറ്റ് ഞാൻ പൊട്ടിച്ചു. എൻ്റെ മോൾ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളുള്ളത് കാരണം ഇപ്പം എനിക്ക് കുറേ ഹെൽപ്പുണ്ട്. ഇത് കണ്ടില്ലേ, ഓരോരോ കണ്ടില്ലേ. ഇത് മണിയാക്കി നമ്മളിതിനെ വാഷ് ചെയ്ത് ഇതൊക്കെ വേണം ഇതിൻ്റെ പണികൾ ചെയ്യണമെങ്കിൽ, വൈനാക്കണമെങ്കിൽ. ഓക്കെ, അറ്റം വരെ കാണിച്ചു കൊടുത്താ. ഇനി ഇതിൻ്റെ പുറം സൈഡിൽ ഇഷ്ടം പോലെ ഉണ്ട്. അത് ഇങ്ങോട്ട് കൊണ്ടുപോവാ. അപ്പോൾ ഈ കൊല്ലത്തെ വിളവെടുപ്പ് തുടങ്ങിയിട്ടുള്ളൂ. ഇതൊരു 100-300 കിലോനെ മേലെ ഉണ്ട്. ഇത് പൊട്ടിച്ചെപ്പോഴാണ് കഴിയാമെന്ന് എനിക്കറിയില്ല. ചീസ് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ബാക്കിയുള്ളത് അവിടെ കാണിച്ചു തരാം വീഡിയോ. ഓക്കെ, താങ്ക് യു.